ഇടതു സർക്കാരിന്റെ സ്വപ്ന പദ്ധതികളെല്ലാം നടപ്പിലാക്കുമെന്ന് ലോക കേരള സഭയുടെ മേഖലാ സമ്മേളനത്തിൽ പ്രഖ്യാപിച്ചു മുഖ്യമന്ത്രി പിണറായി വിജയൻ. കേരളത്തിൽ സിൽവർ ലൈൻ പദ്ധതി യാഥാർത്ഥ്യമാകുമെന്ന് മുഖ്യമന്ത്രി ആവർത്തിച്ചു. പദ്ധതി ഇന്നല്ലെങ്കിൽ നാളെ യാഥാർത്ഥ്യമാകും. ശബരിമല വിമാനത്താവളത്തിന് കേന്ദ്രം തത്വത്തിലുള്ള അംഗീകാരം നൽകിയെന്നും അദ്ദേഹം അമേരിക്കയിൽ പറഞ്ഞു. നല്ല വേഗതയിൽ ഓടുന്ന വന്ദേ ഭാരത് വന്നപ്പോൾ അത് നല്ല സ്വീകാര്യത ജനങ്ങളിലുണ്ടാക്കി. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യവും അതിലൂടെ പറയാതെ ജനങ്ങൾ പറഞ്ഞു വെക്കുകയായിരുന്നു. നേരത്തെ കേരളയിൽ എന്നൊരു പദ്ധതി സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ചിരുന്നു. അതിന് കേന്ദ്രത്തിൻ്റെ അനുമതി ലഭ്യമാകേണ്ടതുണ്ട്. അതിന് ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ആർക്കും മനസ്സിലാകാത്ത ചില കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് ആ റെയിൽ പദ്ധതിയെ പൂർണ്ണമായി അട്ടിമറിക്കുന്ന, അതിനെ എതിർക്കുന്ന നില ഒരു ഭാഗം സ്വീകരിച്ചു. അമൽ തേനമർബിലുണ്ട് വിവരങ്ങളുമായി. അമൽ, ഈ കേരളയിൽ വിട്ടിട്ടില്ല എന്ന് വീണ്ടും വീണ്ടും ഉറപ്പിക്കുകയാണോ മുഖ്യമന്ത്രി? കേന്ദ്രാനുമതി ലഭിക്കാത്ത ഒരു പദ്ധതിയാണെങ്കിൽ കൂടി ആ പദ്ധതിയുടെ പദ്ധതി നടപ്പാക്കും എന്നുള്ളൊരു പ്രഖ്യാപനം ഒരു വട്ടം കൂടി ആവർത്തിക്കുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ. അതും ലോക കേരള സഭയിൽ അവിടുത്തെ പ്രതിനിധികളെ, അവിടുത്തെ ചില തിരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികളുമായി നടത്തിയ സംവാദത്തിലാണ് മുഖ്യമന്ത്രി ഈ ഒരു പരാമർശം നടത്തിയത്. അതുമാത്രമല്ല, സംസ്ഥാനത്ത് എൽ ഡി എഫ് സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്ന വികസന പദ്ധതികൾ ഓരോന്നായി അക്കമിട്ട് നിരത്തി, അത് നടപ്പാക്കി പൂർത്തിയാക്കിയതടക്കമുള്ള പദ്ധതികൾ അക്കമിട്ട് നിരത്തിയുള്ള ഒരു പ്രസംഗമായിരുന്നു ലോക കേരള സഭയിലെ അവിടുത്തെ തിരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികളുമായി നടത്തിയ യോഗത്തിൽ മുഖ്യമന്ത്രി നടത്തിയത്. എന്തായാലും സിൽവർ ലൈൻ മാത്രമല്ല, ശബരിമല വിമാനത്താവളത്തിന് തത്വത്തിൽ കേന്ദ്രാനുമതി കിട്ടി എന്നൊരു പ്രഖ്യാപനം കൂടി മുഖ്യമന്ത്രി ലോക കേരള സഭയിൽ നടത്തുന്നു. നിക്ഷേപ സൗഹൃദമാണ് സംസ്ഥാനം. സംസ്ഥാനത്തുണ്ടായിരുന്ന ഈ നിക്ഷേപ വിരുദ്ധ ചില കാര്യങ്ങളുണ്ട്, അതെല്ലാം ഇതിനോടകം തന്നെ സംസ്ഥാന സർക്കാർ ഇടപെടലിലൂടെ നിർത്തലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നോക്കുകൂലി അടക്കമുള്ളവർ നിർത്തലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നിലവിൽ നിക്ഷേപ സൗഹൃദ സംസ്ഥാനമായി കേരളത്തെ മാറ്റാൻ കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ കൂടി ഇടപെടലിലൂടെ കേരളത്തെ ആ വികസന മുന്നേറ്റത്തിന്റെ പാതയിലേക്ക് കൊണ്ടുവരണം. നിലവിൽ ഏറ്റവും കൂടുതൽ നഗരവിഷയം നടക്കുന്ന സംസ്ഥാനങ്ങളിൽ ഒന്നാണ് കേരളം. അതിന് ഈ പുറത്തു നിന്നുള്ള നിക്ഷേപകരുടെ സഹായം കൂടി ആവശ്യമാണെന്ന കാര്യം കൂടി മുഖ്യമന്ത്രി പറയുന്നു. ഇനി ഏവരും കാത്തിരിക്കുന്ന പരിപാടി എന്ന് പറയുന്നത് നാളെ രാവിലെയാണ്. നാളെ രാവിലെയാണ് ടൈം സ്ക്വയറിൽ ലോക കേരള സഭയുടെ അമേരിക്കൻ ചാപ്റ്ററിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് മുഖ്യമന്ത്രി സംസാരിക്കുക. ശരി, അമൽ തേനമറമിലാണ് വിവരങ്ങൾ നൽകിയത്. കേരളയിൽ യാഥാർത്ഥ്യമാകും എന്ന നിലപാട് ആവർത്തിക്കുന്നു മുഖ്യമന്ത്രി അമേരിക്കയിൽ.